friends, it's me Shabir from MalluKarper. In the ഒരു stool ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബാർ ചെയർ ടൈപ്പിലുള്ള ഒരു സ്റ്റൂൾ. ആദ്യം നമുക്ക് ഈ ഒരു സ്റ്റൂൾ ഉണ്ടാക്കാൻ എന്തൊക്കെ ഐറ്റംസ് ആണ് വേണ്ടതെന്നുള്ളത് നോക്കാം. പിന്നെ ഒരു കാര്യം, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ പിന്നെ നമ്മളൊരു വീഡിയോ നമുക്ക് ഇനി മിസ്സാവാതെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. ഇനി നമുക്ക് ഈ സ്റ്റൂളിൻ്റെ ടോപ്പായിട്ട് യൂസ് ചെയ്യാനുള്ള പ്ലൈവുഡ് നമുക്ക് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ബാക്കിയുള്ള റോഡുകളും കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഐറ്റംസ് എല്ലാം, അതായത് റോഡുകളും അതുപോലെ തന്നെ പ്ലൈവുഡും എല്ലാം നമുക്കൊന്ന് സാൻഡ് ചെയ്തെടുക്കാം. സ്റ്റൂളിൻ്റെ വെൽഡിംഗ് വർക്കാണ്. വെൽഡ് ചെയ്ത് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അതുപോലെ പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ സ്റ്റൂളിൻ്റെ ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിൻ്റെ സ്റ്റൂളിൻ്റെ ടോപ്പും അതുപോലെ ബോട്ടം പാർട്ടും നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. And you are ready to go. ഇന്നത്തെ നമ്മൾ ഈ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൂടെ നമ്മൾ അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.